വയനാട്ടിലെ വനാതിർത്തികളിലെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് നമ്മൾ ഇതുവരെ നടത്തിവന്നത്. ഈ സംഘർഷത്തിൻ്റെ ഏറ്റവും സങ്കീർണമായ രൂപമാണ് ഒരു 7 കിലോമീറ്റർ ദൂരത്തിൽ കാണാൻ കഴിയുക. കൃത്യമായി പറഞ്ഞാൽ കേരളത്തിൽ മുത്തങ്ങയിലെ ചെക്ക് പോസ്റ്റ് മുതൽ കർണാടകത്തിൽ ബന്ദിപ്പൂരിലെ ചെക്ക് പോസ്റ്റ് വരെയുള്ള 7 കിലോമീറ്റർ ദൂരം. രാത്രിയാത്ര നിരോധിച്ച് 3 വർഷം തികഞ്ഞ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ റൂട്ടിൽ നടത്തിയ അന്വേഷണത്തിലേക്ക് സ്വയം സംസാരിക്കുന്ന ചില ദാരുണമായ ദൃശ്യങ്ങൾ. സമയം രാത്രി 9 മണി. ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിന്റെ അതിർത്തിയിൽ കർണാടകം റോഡടയ്ക്കുമ്പോൾ 7 കിലോമീറ്റർ മാറി കേരളത്തിൽ മുത്തങ്ങയിലെ ദൃശ്യങ്ങൾ ഇങ്ങനെ. കൊച്ചി നഗരത്തിലേതിനേക്കാൾ വലിയ ഈ ബ്ലോക്ക് കാണപ്പെടുന്നത് ഒരു വന്യജീവി സങ്കേതത്തിന് അകത്താണ്. സമയം 10 മണി. വീണ്ടും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നൈറ്റ് സഫാരി എന്നാണ് പേര്. കുപ്പിയും വെള്ളവും ഭക്ഷണവും സർവ്വസന്നാഹങ്ങളുമായി രാത്രി റോഡുകളിൽ മൃഗങ്ങളെ വാഹനമിരപ്പിച്ചും ഹോണടിച്ചും ലൈറ്റടിച്ചും കൂക്കി വിളിച്ചുമൊക്കെ പേടിപ്പിക്കുന്ന പരിപാടിയുടെ പേരാണിത്. ലൈറ്റ് അടിച്ചാൽ പിന്നെ ഇവയ്ക്ക് കണ്ണു കാണില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പോക്രിത്തരൻ. സമയം 11 മണി. ചെക്ക് പോസ്റ്റിനടുത്ത് അമ്പലം വരെ കാട്ടിനുള്ളിൽ വാഹനങ്ങൾ നിറഞ്ഞുകിടക്കുകയാണ്. നോക്കുമ്പോൾ ഒരമ്മയും കുഞ്ഞും യാത്രക്കാർ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് മുഴുവൻ തിന്നു തീർക്കുകയാണ്. തൊട്ടടുത്ത് ആളുകൾ വന്ന് ആർത്തിട്ടും നാട്ടാനയേക്കാൾ ഇണക്കത്തോടെ അവ ഫോട്ടോകൾക്ക് പോസ് ചെയ്യുന്നു. പിറകിൽ കാണുന്ന ഈ ആനയും കുഞ്ഞും ഏതെങ്കിലും അമ്പലത്തിൽ എഴുന്നള്ളത്തിന് കൊണ്ടുവന്ന നാട്ടാനയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. കേരളത്തിലെ മനുഷ്യർക്കിടയിൽ സ്വൈരമായി വിഹരിക്കുന്ന ഈ ആനയും കുഞ്ഞും കാട്ടാനകൾ തന്നെയാണ്. വെളിച്ചമൊക്കെ അണഞ്ഞു. പക്ഷേ അപ്പോഴും മനുഷ്യർ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. ചിലർ ബ്ലോക്ക് ഉണ്ടെന്നറിയാതെ വന്ന് കുടുങ്ങിപ്പോയതാണ്. മറ്റു ചിലർ രോഷാകുലരാണ്. ചുരുക്കം ചില വാഹനങ്ങളിൽ സ്ത്രീകളുമുണ്ട്. അവർ മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ പേടിച്ച് അകത്തിരിപ്പാണ്. ഫുഡ് കഴിക്കാൻ ഇവിടെ ഒരു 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 ഫുഡ് കഴിക്കാൻ കിട്ടുപടെ കിട്ടൂല. പത്തെഴുന്നൂറ് വണ്ടി ബ്ലോക്കായി. പിന്നെ നമ്മളെ കേരള പോലീസിനെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത പോലീസായി. മരുന്നിന് പോലും ഒരു പോലീസുകാരൻ ഈ ഭാഗത്തില്ല. ഈ ജനക്കൂട്ടം നാളെ രാവിലെ 6 മണിവരെ ഈ കാട്ടിൽ തന്നെ കഴിയും. കർണാടകത്തിലെ കാട്ടിൽ രാത്രിയാത്ര നിരോധിച്ചപ്പോൾ ഫലത്തിൽ കേരളത്തിലെ കാട്ടിൽ രാത്രിയിൽ യാത്രയും താമസവും ഒന്നിച്ച് ആസ്വദിക്കാവുന്ന സ്ഥിതിയാണ്. ഈ ദൃശ്യങ്ങൾ കണ്ട് നമുക്ക് വെറുതെ അങ്ങ് മുന്നോട്ട് പോകാനാവുമോ? തീർച്ചയായിട്ടും ഞാൻ തന്നെ പോയി ഇതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പരിശോധിക്കും. കാരണം വെച്ചാൽ എല്ലാവരുടെയും സഹകരണമാണ്, മറ്റേ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു സഹകരണം വേണം. കാരണം എന്താണ് അവിടെ നടക്കുന്നതെന്ന് കണ്ടു അറിഞ്ഞ സ്ഥിതിക്ക് ഇതിനകത്ത് ആക്ഷൻ ഉണ്ടാകും. തീർച്ചയായിട്ടും താങ്കളുടെ കാലത്താണ് രാത്രിയാത്ര നിരോധിച്ചത്. അതിനെതിരെ കർണാടകത്തെ സമീപിച്ചവരുടെ കൂട്ടത്തിൽ താങ്കളും ഉണ്ടായിരുന്നു. എന്താ പറയുന്നത്? അന്ന് കരുതിയിരുന്നോ ഇത്രയും വലിയ ഒരു ദുരന്തമാണ് കേരളത്തിലെ 7 കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ കാടിനെ കാത്തിരിക്കുന്നതെന്ന്? ഞാൻ ഓർത്തില്ല, ആരും ഓർത്തിട്ടില്ല. എന്തോ ദുരന്തം തന്നെയാണത്. മഹാദുരന്തമാണ്. ഇതേ മനുഷ്യർ വേറൊരു സംസ്ഥാനത്തിൻ്റെ കാട്ടിലൂടെയാണ് വരുന്നത്. ഈ കാട്ടിൽ, നമ്മുടെ കാട്ടിൽ, കേരളത്തിലെ റോട്ടിൽ വളരെ അമാന്യമായി പെരുമാറുന്ന മനുഷ്യരെല്ലാം തന്നെ ഒരു അതിർത്തി കടന്നു കഴിഞ്ഞാൽ വളരെ മാന്യരായി, തികച്ചും മാന്യരായി മാറുന്നു ആ ദൃശ്യങ്ങളിലേക്ക്. ഒരു കാട്ടിലൂടെയുള്ള ദേശീയപാതയിൽ മനുഷ്യർ എങ്ങനെ സഞ്ചരിക്കണം എന്നറിയാത്തവർക്ക് NH 212 മുത്തങ്ങയിലെ കേരളത്തിൻ്റെ അതിർത്തി കടന്ന് കർണാടകയിലേക്ക് പ്രവേശിക്കും. ഈ റോഡിൽ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ വേഗത
വളരെ കൂട്ടാനോ കുറയ്ക്കാനോ ഹോൺ അടിക്കാനോ പോലും കഴിയില്ല. നിർത്തുകയോ ഇറങ്ങുകയോ ചെയ്യുന്ന കാര്യം ആലോചിക്കുകയേ വേണ്ട. പുകവലിക്കാനോ തുപ്പാനോ പാടില്ല. പുറത്തേക്ക് എന്തെങ്കിലും എറിഞ്ഞു കളയാമെന്നും കരുതണ്ട. എമ്പാടും ക്യാമറകളും നിരീക്ഷണ ചെക്ക് പോസ്റ്റുകളും പട്രോളിങ്ങുമുണ്ട്. വൃത്തിയുള്ള റോഡുകൾ, ആനയുടെ വഴിത്താരയിൽ ഹമ്പുകൾ. പ്ലാസ്റ്റിക് പോയിട്ട് ചപ്പും ചവറും പോലും ഈ റോഡരികിലില്ല. എന്നാൽ ഇതേ പാത കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് പിന്നിട്ടാൽ പിന്നെ ഇതാണ് അവസ്ഥ. ആർക്കും എവിടെയും വാഹനം നിർത്താം, ഇറങ്ങാം, ഗതാഗത തടസ്സമുണ്ടാക്കാം, എയർഹോൺ പോലും അടിക്കാം, വന്യമൃഗങ്ങളോട് എങ്ങനെയും പെരുമാറാം. ദാഹമകറ്റാൻ നൂൽപ്പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടി റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ തടഞ്ഞു നിർത്തി ഉപദ്രവിച്ച വാഹനങ്ങളോടും മനുഷ്യരോടും കൂട്ടത്തിൽ ഏറ്റവും ചെറിയയാളുടെ പ്രതിഷേധം ഇങ്ങനെ. മലയാളികൾ ഒരിക്കലും നന്നാവില്ലെന്ന മട്ടിൽ മുതിർന്നവർ ദേഷ്യമടക്കി നടന്നു നീങ്ങി. ഇവിടെ മനുഷ്യർ അങ്ങോട്ട് പെരുമാറിയ പോലെ തന്നെ മൃഗങ്ങളും തിരിച്ചു പെരുമാറിയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? എന്തുകൊണ്ട് ഒരേ മനുഷ്യർ കേരളത്തിൽ ഒരു തരത്തിലും കർണാടകത്തിൽ മറ്റൊരു തരത്തിലും പെരുമാറുന്നു? തമാശ പറയാം, സീരിയസ് ആയിട്ടുള്ള തമാശയാണ്. മലയാളി എപ്പോഴും സഹ്യപർവ്വത്തിനപ്പുറത്ത് വളരെ അച്ചടക്കമുള്ളവരും ഏറ്റവും മിടുക്കന്മാരും ഡിസിപ്ലിൻ വെൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതാണ് നമ്മുടെ പ്രവാസികളുടെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. ഇത് പറമ്പിക്കുളത്ത് നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്, ഇത് പിന്നെ തേക്കടിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അവിടെ ഒന്നും ഈ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ നീറ്റാണ്. പറമ്പിക്കുളത്തും വളരെ നീറ്റാണ്, വളരെ സ്ട്രിക്റ്റാണ്. ഇവിടെ നടപ്പിലാക്കിയാൽ കടുവാ സമരം പോലുള്ള സമരങ്ങൾ വരില്ല എന്ന് ഉറപ്പുണ്ട്. റോഡിന് വേണ്ടി സംസാരിക്കാൻ ആളുണ്ട്, കച്ചവടക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ ആളുണ്ട്, വിനോദസഞ്ചാരത്തിന് വേണ്ടി സംസാരിക്കാൻ. ഇവിടെയും ഏർപ്പെടുത്തേണ്ടതാണ്, കാരണം ഇത് ഏർപ്പെടുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കും. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുക്കും, ഇത്തരത്തിൽ ഇറങ്ങാൻ പാടില്ല. തമിഴ്നാട്ടിൽ ഇറങ്ങിയ 2500 ഫൈൻ, 2500. തമിഴ്നാട്ടിലെ വാഹനത്തിൽ ഇറങ്ങിയ 2500 ഫൈനാണ്. ഇതിനപ്പുറത്ത് നമ്മൾ ടോപ്പ് സ്ലിപ്പും മുതുമലയൊക്കെ പോയി കഴിഞ്ഞാൽ 2500. ഈ പറഞ്ഞാൽ ശരിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നടപ്പിലാക്കേണ്ട ബാധ്യത സ്വാഭാവികമായും വനമന്ത്രി. തീർച്ചയായിട്ടും നമ്മൾ നടപ്പിലാക്കാൻ പറ്റുന്നിടത്തെല്ലാം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടു, തീർച്ചയായിട്ടും ഇവിടെ നടപടിയെടുക്കും.